ഒരു ചെറിയ സീനുണ്ട്. നമ്മൾ കയറി മുകളിലോട്ട് പോയപ്പോൾ ആന നിൽക്കണ വട്ടം. 5 മിനിറ്റ് കൊണ്ട് ഞങ്ങൾ 1 കിലോമീറ്റർ ഓടിയിട്ടുണ്ട്. കാരണം തിരിച്ചറിയുന്നപ്പം ആന. എൻ്റെ ദൈവമേ ഇത് നോക്കി, മരണമാസ വ്യൂ ആണ്, ഒരു രക്ഷയില്ല. സൂര്യൻ്റെ വെട്ടം താഴത്തേക്ക് അടിക്കുന്ന സീനാണിത്. ഓക്കെ, ഇത് ബ്രൈമൂറാണ്. അതറിയാം, ബ്രൈമൂർ. നേരത്തെ വന്നിരുന്നെങ്കിൽ നിങ്ങൾക്ക് മുയലിനെ കാണാമായിരുന്നു. കാട്ടുമുയിലാണ്. നമ്മൾ പോകുന്ന വഴിയുടെ മുകളിലൊക്കെ മരത്തിൻ്റെ മേളിലൊക്കെ ആൾക്കാരുണ്ട് കേട്ടോ. ഇതേ അപ്പോൾ ഫ്രണ്ട്സ്, ഓൾ കേരള ട്രിപ്പിൻ്റെ പുതിയ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ കേരളം ഇങ്ങനെ എക്സ്പ്ലോർ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മളിപ്പോൾ ഉള്ളത് ട്രിവാൻഡ്രം ജില്ലയിലാണ്. നമ്മൾ ചിട്ടിപ്പാറയും അതിൻ്റെ കാഴ്ചകളൊക്കെ കണ്ടു. ഇപ്പോൾ നമ്മൾ പോകുന്നത് ബ്രിമൂർ എന്ന് പറഞ്ഞൊരു സ്ഥലത്തോട്ടാണ്. ട്രിവാൻഡ്രത്ത് നിന്ന് പൊന്മുടിക്ക് പോകുന്ന റൂട്ടിൽ തെളിക്കോട് എന്ന് പറഞ്ഞ സ്ഥലമുണ്ട്. അതിനുശേഷം ചെറ്റച്ചൽ നല്ല പേര്. അങ്ങോട്ടേക്ക് പോകുന്ന ഒരു ലെഫ്റ്റിലോട്ട് തിരിയുന്ന ഒരു വഴിയുണ്ട്. ആ വഴിയാണ് നമ്മൾ ബ്രിമൂർ ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ എന്നാലും രാവിലെ നമ്മൾ ഭക്ഷണമൊന്നും കഴിച്ചിട്ടില്ല. അതേ ചെറിയൊരു നൈസ് ആംബിയൻസിലൊരു ചായക്കട ഉണ്ട് വഴിയിൽ. അപ്പോൾ അവിടെ നിന്ന് എന്തെങ്കിലും ഭക്ഷണം കഴിച്ചിട്ട് നമ്മുടെ യാത്ര തുടരാനാണ് പ്ലാൻ. എന്താ പേരെന്താ? അതുണ്ട്. എങ്ങനെയുണ്ട്? കൊള്ളാമോ? ചേട്ടനായിരുന്ന ഗോപാലൻ. ശരി, കാണാം. ദോശ ചുടണേണോ അടുത്ത്? ചേച്ചി ദോശ ചുട്ടോണ്ടിരിക്കണോ? അടിപൊളി. വിറകിലാണല്ലോ ചെയ്യണ. അപ്പോൾ ശരി, അങ്ങനെ പോട്ടെ. അപ്പോൾ ഇന്ന് നമ്മുടെ ഒപ്പം നിക്കീസ് കഫേയിലെ എപ്പോഴും തെറ്റിപ്പോ കിരൺ ചേട്ടനുണ്ട്. കിരൺ ചേട്ടൻ്റെ വീട് നന്ദൻകോടാണ്, നമ്മുടെ ട്രിവാൻഡ്രം. അപ്പോൾ കിരൺ ചേട്ടനാണ് നമ്മളെ ട്രിവാൻഡ്രത്തെ കുറച്ച് കാഴ്ചകളൊക്കെ നമ്മളെ കൊണ്ടുവന്ന് കാണിച്ചുകൊണ്ടിരിക്കുകയാണ്. അത് എന്താ റേഡിയോ ആണോ? ഓക്കെ. അപ്പോൾ അതായത് നമ്മള് ഭക്ഷണം കഴിച്ചു. നല്ലൊരു നൊസ്റ്റാൾജിക് ഫീൽ അല്ലേ? നമ്മൾ ഇതുപോലെ ചെറിയ കടകളിലൊക്കെ കയറണം, നല്ല രസമാണ്. എന്തായാലും അവിടെ ഒരുപാട് നാളെ ബോളി എന്ന് പറഞ്ഞ സാധനം ഞാൻ ആദ്യമായിട്ട് നമ്മളവിടെ പപ്പടവട അല്ലേ? ഓ, അതിന് വേറെ പേരാണല്ലേ? ഓ, ഇവിടെ ബോളി എന്നാണ്. എനിക്ക് മനസ്സിലായില്ല. ഞാൻ ഏകദേശം വിചാരിച്ചു ഇത് നമ്മുടെ പപ്പടവട തന്നെയാണല്ലോ. അപ്പൊ എന്തായാലും ചേച്ചിയും ചേട്ടനൊക്കെ അടിപൊളിയായിരുന്നു. നമുക്ക് എന്തായാലും നൊസ്റ്റാൾജിയൊക്കെ ഒരു രക്ഷയില്ല. അപ്പൊ എന്തായാലും പ്രവാസികളൊക്കെ ആയിരിക്കും അല്ലേ? ചേട്ടൻ പറഞ്ഞല്ലേ അതെ അതുപോലെ. അപ്പൊ നമ്മൾ ഇന്നത്തെ പ്ലാൻ എന്ന് പറഞ്ഞാൽ ബ്രിമൂർ ഭാഗത്തേക്കാണ് പോണ. പിന്നെ മങ്കയം വാട്ടർഫോൾ ഉണ്ട്. എത്രത്തോളം ചെയ്യാൻ പറ്റുമെന്ന് അറിഞ്ഞൂടാ. നോക്കാം. അപ്പോൾ നമ്മൾ ബ്രിമൂർ ഭാഗത്തേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഞങ്ങൾ മറ്റേ ചെറ്റച്ചൽ എന്ന് പറഞ്ഞ സ്ഥലത്ത് കൂടിയാണ് വന്നത്. ശരിക്കും ട്രിവാൻഡ്രത്ത് നിന്ന് വരികയാണെങ്കിൽ നിങ്ങൾ നെടുമങ്ങാട്, നന്ദിയോട്, പാലോട് ആ ഒരു റൂട്ടിൽ കൂടി വന്നാലും ഈ ഭാഗത്തേക്ക് എത്താം. ഇപ്പോൾ ഈ ഭാഗത്തേക്ക് എത്തിയപ്പോഴാണ് അത്യാവശ്യം ഇച്ചിരി ഫോറസ്റ്റ് ഒരു ഏരിയ പോലെയൊക്കെ തോന്നുന്നുണ്ട്. നിറച്ചും എന്താണ് ഈ തിങ്ങിയ മരങ്ങളും എന്തൊക്കെയോ മരങ്ങളൊക്കെ പോകുന്നുണ്ട്. മേളിൽ കൂടി ഒരു പ്ലെയിമും ഉണ്ടല്ലോ, കാണാൻ പറ്റും. ഓ, നല്ല വെള്ള. അപ്പോൾ നേരെ വിട്ടേക്കാം. തിരുവനന്തപുരം ഫോറസ്റ്റ് ഡിവിഷന് കീഴിലുള്ള ഒരു ചെക്ക് പോസ്റ്റാണ് ഈ കാണുന്നത്. ഇവിടെ നമുക്ക് ടിക്കറ്റ് എടുക്കണം. 30 രൂപയാണ് ടിക്കറ്റ്. 30 രൂപ അല്ലേ ചേട്ടാ? 30 രൂപ ടിക്കറ്റ്. പിന്നെ കാറിന് 30 രൂപ. പിന്നെ നമ്മുടെ കയ്യിൽ ക്യാമറ ഉള്ളതുകൊണ്ട് അതിന് 25 രൂപ വെച്ചിട്ട് ഇവർ. വെൽക്കം ടു മങ്കയം എന്നൊക്കെ ഉള്ളൊരു ബോർഡൊക്കെ ഉണ്ട് അല്ലേ? ബ്രിമൂർ ഹിൽസ്. ഈ വഴിയിൽ 2-3 റിസോർട്ടൊക്കെ ഉണ്ട്, അതിൻ്റെ ബോർഡൊക്കെ ഉണ്ടായിരുന്നു.
നമ്മളിപ്പോൾ ചെക്ക് പോസ്റ്റ് കഴിഞ്ഞിട്ട് അതേ മുമ്പോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. മങ്കയം വാട്ടർഫോൾസിൻ്റെ ഭാഗത്തേക്കാണ് ഇപ്പോൾ എത്തിക്കൊണ്ടിരിക്കുന്നത്. ഇവരൊക്കെ മറ്റേ ഫയർ ലൈൻ ഇട്ടുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ കുറേ പണിക്കാരുണ്ട്. ഫയർ ലൈൻ എന്ന് പറഞ്ഞാൽ ഇവർ തീപിടുത്തം ഒഴിവാക്കാൻ വേണ്ടിയിട്ട് ഉള്ള ചപ്പഞ്ചോറൊക്കെ ഒരു ലൈനായിട്ട് അവർ കത്തിക്കിട്ടു. ഓൾറെഡി കത്തിച്ച് നേരത്തെ ഇടും. അപ്പോൾ തീ പടരില്ല. അതിന് വേണ്ടിയിട്ട് എല്ലായിടത്തും ഞാൻ പറമ്പിക്കുളത്ത് പോയപ്പോഴാണ് ആദ്യമായിട്ട് ഇങ്ങനെ ഒരു സംഭവം കാണുന്നത്. ഒരു ഭാഗത്ത് ഓൾറെഡി കത്തി കിടക്കുമ്പോൾ പിന്നെ ആ ഭാഗത്ത് തീ പിടിക്കില്ല. വേറെ സ്ഥലത്തുനിന്ന് പിടിച്ചാലും പടരാണ്ടിരിക്കാൻ വേണ്ടിയിട്ടുള്ളൊരു മുൻകരുതലായിട്ട് ചെയ്യണം. അത് എപ്പോഴെപ്പോഴും ചെയ്തുകൊണ്ടിരിക്കുന്നു. സ്ത്രീകളുടെ കുളിക്കടവ് എന്ന് പറഞ്ഞിട്ട് ബോർഡ് വെച്ചേക്കണം ഉള്ളല്ലോ. കേരള ഫോറസ്റ്റ് വൈൽഡ് ലൈഫ് ഡിപ്പാർട്ട്മെന്റ് മങ്കയം എക്കോ ടൂറിസം സോൺ. ഇവിടെ എന്താ ചെക്കിംഗ് വല്ലതും ഉണ്ടോ? ഇല്ല, കടയാണല്ലേ. ഓക്കെ, വാട്ടർഫോൾ എത്തിയ ഇവിടെ ഇരിക്കാനൊക്കെ ഉള്ള കുറേ സ്പേസും സംഭവം കൊടുത്തിട്ടുണ്ട്. എൻ്റെ ഫോണിന് എന്തോ ഒരു ഇഷ്യൂ ഉണ്ട്. GPS ഒന്നും പിടിക്കണില്ല. ഇതിപ്പോൾ നമ്മൾ നേരത്തെ കണ്ട പൊന്മുടി വാലി എന്ന് പറഞ്ഞ സ്ഥലമൊക്കെ കഴിഞ്ഞു പോയതാണ്. പക്ഷെ ഇപ്പോഴും ഞാനവിടെ കഴിയുന്നതിന് മുമ്പാണ് കാണിച്ചേക്കണം. GPS ഒക്കെ മൊത്തം കംപ്ലൈൻ്റ് ആണെന്ന് തോന്നുന്നു. ഈ പോയിന്റ് കൊടുത്തേക്കണത് മങ്കയം വാട്ടർഫോളാണ് നമ്മൾ റൂട്ട് നോക്കിയേക്കണം. പക്ഷേ ഇത് വഴിയൊക്കെ ഏതാണാവും. കുറച്ചും കൂടി കഴിഞ്ഞാൽ വഴി തീരും മാപ്പിൽ നോക്കുമ്പോൾ. പോണത്രയും പോട്ടെ. മങ്കയം വാട്ടർഫാൾസ് താഴെ ഒരു കുളിക്കാനുള്ള സ്ഥലം കാണിച്ചിരുന്നു. അവിടെ സ്ത്രീകൾക്ക് കുളിക്കാനുള്ള സ്ഥലം നമ്മള് മങ്കയം വാട്ടർഫോൾ കഴിഞ്ഞു പോയി തോന്നണ്ട. അവിടെ ബോർഡൊന്നും ഇല്ലല്ലേ? അവിടെ കുളിക്കാനുള്ള സ്ഥലം എന്ന് പറഞ്ഞാണ്ട് അത്രേ ഉള്ളൂ. നമ്മളിപ്പോ ഈ റോഡ് എവിടെ പോയി അവസാനിക്കുന്നു എന്നാണ് നമ്മളിപ്പോ നോക്കാൻ പോകുന്നത്. എവിടെ തീരുന്ന അവിടെ നമ്മൾ തിരിച്ച് താഴെ ഇറങ്ങും. അവിടെ പോയി താഴെ എക്സ്പ്ലോർ ചെയ്യും. പക്ഷെ റോഡ് നല്ല ഓടിക്കാൻ നല്ല സുഖമുണ്ട്. അതുകൊണ്ടാണ് നമ്മൾ പോകുന്നത്. റോഡ് അടിപൊളിയാണ്. ചെറിയ റോഡാണെങ്കിലും നല്ല റോഡാണ്. അപ്പോൾ നമ്മൾ ബ്രൈമൂറിൻ്റെ ഏറ്റവും എൻഡിലെത്തി. ഇനിയിപ്പോൾ അങ്ങനെ റോഡില്ല. അതേ അവിടെ ചെക്ക് പോസ്റ്റ് പോലെ സംഭവമൊക്കെ ഉണ്ട്. ഒരു ബോർഡൊക്കെ ഉണ്ട്. ബ്രൈമൂർ എസ്റ്റേറ്റ് ലിമിറ്റഡ് എന്നൊക്കെ പറഞ്ഞ് എഴുതി വെച്ചിട്ടുണ്ട്. നമുക്ക് അതിൻ്റെ ഉള്ളിൽ പോയിട്ട് ജസ്റ്റ് അതിൻ്റെ എന്താണ് ഇവിടെ പ്രോഗ്രാം എല്ലാം ഉണ്ടോ അല്ലെങ്കിൽ ട്രക്കിംഗ് ഒക്കെ ഉണ്ടെന്ന് കേട്ടിട്ടുണ്ട്. ജസ്റ്റ് ഒന്ന് ചോദിച്ചു നോക്കാം. അപ്പോൾ നമ്മൾ ടിക്കറ്റ് എടുത്തിട്ടുണ്ട്. ഒരാൾക്ക് 200 രൂപയാണ് ടിക്കറ്റ്. പിന്നെ കാറിന് വേറൊരു 200 രൂപ കൊടുത്തു. അപ്പോൾ ഞങ്ങൾ രണ്ടുപേരുടെയും പിന്നെ കാറിനെ കൂടി കൂട്ടി 600 രൂപ ടിക്കറ്റിൻ്റെ പൈസ കൊടുത്തിട്ടുണ്ട്. ബൈക്കിൻ്റെ ചോദിക്കാൻ ഞാൻ മറന്നുപോയി. നമുക്ക് തിരിച്ചിറങ്ങാൻ നേരത്തെ ചോദിക്കട്ടെ ബൈക്കിൻ്റെ എത്രയാണെന്ന്. ഇത് എത്ര ദൂരം ഉണ്ടെന്ന് അറിയില്ല. കുറച്ച് ദൂരം വരെ വണ്ടി എന്തായാലും പോകും. ഒരു വ്യൂ പോയിന്റ് ഉണ്ട്. പിന്നെ ഒരു വാട്ടർഫോൾ ഉണ്ട്. വാട്ടർഫോളിൽ കുളിക്കുകയൊക്കെ ചെയ്യാം. വലിയ റിസ്ക് ഒന്നും ഇല്ല എന്നാണ് പറയുന്നത്. നമുക്ക് പോകണ വഴിക്ക് കാണാം. ശരിക്കും ഇതൊരു പ്രൈവറ്റ് എസ്റ്റേറ്റ് ആണ്. നമ്മൾ പക്ഷേ മങ്കയം എക്കോ ടൂറിസ്റ്റിൻ്റെ അവിടെ നിന്ന് 30 രൂപ ടിക്കറ്റ് എടുത്തില്ല. അപ്പോൾ എന്തായാലും ആ ടിക്കറ്റ് എടുത്തിട്ട് മങ്കയം വാട്ടർഫോൾ കഴിഞ്ഞിട്ട് വേണം ഇവിടെ വരാനായിട്ട്. ഏറ്റവും ഉണ്ട് ഈ റോഡിൻ്റെ ഏറ്റവും എൻഡിലാണ്. ബ്രൈമൂർ എന്നുള്ള ഈ ബ്രിട്ടീഷുകാർ ഇട്ട പേര് ബ്രൈമോർ എന്നല്ലേ ശരിക്കും അല്ലേ? ബ്രൈമോർ അങ്ങനെയാണ് ആ ചേട്ടൻ നമ്മളോട് പറഞ്ഞു തന്നത്. നമ്മളിപ്പോൾ അതെ വന്ന് 2 വഴിയിലെത്തിയിട്ടുണ്ട്. ഇങ്ങോട്ട് പോയ വാട്ടർഫോൾ എന്ന് എഴുതി വെച്ചിട്ടുണ്ട്. പിന്നെ ഗസ്റ്റ് ഹൗസ്. ഇങ്ങോട്ട് പോയ FDL 12 വയൽ എന്നൊക്കെ പറഞ്ഞ് ചെയ്തിട്ടുണ്ട്. വയലിലോട്ടാണ് നമ്മൾ. നമുക്ക് ആദ്യം ലെഫ്റ്റിലോട്ട് പോകണ്ടോ? എങ്ങനെയാണ് പോയി നോക്കാം അല്ലേ? അങ്ങോട്ട് എന്താണുള്ളത്? ഇവിടെയാണോ? ഓക്കെ ഓക്കെ, ഇവിടെയാണോ വിളിക്കുന്നത്? വേറെ ഒന്നുമില്ലേ അവിടെ? ഇവിടെ ഉണ്ടല്ലേ? ഇവിടെ വേറെ ഒന്നുമില്ല. നമ്മൾ ആ ലെഫ്റ്റ് സൈഡിലോട്ടുള്ള വഴിയിലൊക്കെ വണ്ടി എടുത്തായിരുന്നു. പക്ഷേ വണ്ടി അടി തട്ടുണ്ട് നൈസായിട്ട്. അതുകൊണ്ട് നമ്മൾ റിവേഴ്സ് എടുത്ത് നിന്ന് പോകാനുള്ള ശ്രമത്തിലാണ്. കാരണം വളയ്ക്കാനായിട്ടൊരു ഗ്യാപ്പ് ഇവിടെ ഇല്ല. അപ്പോൾ റിവേഴ്സ് എടുത്ത് കുറച്ച് ദൂരെ വന്നുള്ളൂ. എന്തായാലും നേരെ കേട്ടോ, കുറച്ച് പിടിച്ചിട്ട് നേരെ പോട്ടെ. എന്തായാലും നമ്മൾ കാറ് റിവേഴ്സ് അടിച്ചതേ അവിടെ പാർക്ക് ചെയ്തു. ഇനി നമുക്ക് നടന്നു പോവാം. അതാണ് ചേട്ടാ നല്ലതല്ലേ? കാറ് അല്ലെങ്കിൽ അടി അടിച്ച് സീനാവും. ഇതുണ്ടല്ലോ സൈസ് കല്ലും കട്ടയും ഓലമടലും എല്ലാം ഉണ്ട്. ഇവിടെ ആൾത്താമസം ഉണ്ടോ? വീടൊക്കെ കാണാനുണ്ടല്ലോ. ഇവിടെ ആൾത്താമസം ഉണ്ടോ കേട്ടോ? അല്ലേ? അവിടെ ഒരു വെള്ള കളർ പക്ഷി നോക്കി. താറാവാണോ?
താറാവല്ല, വേറെന്തോ ആണ്. ഇതികൂടി വെള്ളമൊക്കെ ഒഴുകുന്നുണ്ട്. എനിക്കിവിടെ നമ്മൾ ആ റൈറ്റിലോട്ട് പോയി കഴിഞ്ഞാൽ വാട്ടർഫോൾ ഉണ്ട്. അവിടെ നിന്ന് വരുന്ന വെള്ളമായിരിക്കണം എന്ന് തോന്നുന്നു. അങ്ങനെയാണെങ്കിൽ വെള്ളം കുറവാണല്ലോ. ഏതോ ഒരു കാട്ടിക്കൂടിയൊക്കെ ഇങ്ങനെ നടക്കുകയാണ്. ഇത് ഈ വഴിക്ക് അവസാനമില്ല. കുറേ കിളികളുടെ ശബ്ദമൊക്കെ കേൾക്കുന്നുണ്ട്. വെറൈറ്റി കുറേ കിളികളൊക്കെ കാണാം. കംപ്ലീറ്റ് റബ്ബർ തോട്ടം ഉണ്ടായി കാണാം. നമ്മൾ ശരിക്കും ആദ്യം കണ്ട ഭാഗത്ത് മാത്രമേ ഉള്ളൂ കേട്ടോ ആ കട്ടയും കുണ്ടും കുഴിയൊക്കെ ഉള്ളത്. പക്ഷേ ഇങ്ങോട്ടേക്ക് വണ്ടി കൊണ്ടുപോയാൽ വലിയ കുഴപ്പമില്ല. ഇതുപോലെയുള്ള റോഡാണ്. വീണ്ടും 2 വഴി വന്നിട്ടുണ്ട്. അങ്ങോട്ടൊരു വഴി, ഇങ്ങോട്ടൊരു വഴി. ഇതെന്താ ചെയ്യണേ? കരടിവിലേ? കരടിവിള നാച്ചുറൽ പോണ്ട്. കരടിവിള നാച്ചുറൽ പോണ്ടോ? കാരണം കരടി എങ്ങാനും. നമ്മളെ ഇവിടെ വെച്ച് നമ്മൾ സ്റ്റോപ്പ് ചെയ്യാണ്. തിരിച്ച് റിട്ടേൺ നടക്കാനുള്ള പ്ലാനിലാണ്. കാരണം അങ്ങോട്ടൊരു വഴി, ഇങ്ങോട്ടൊരു, ഇത് ഏത് വഴിയിൽ എങ്ങോട്ടാണ് പോകേണ്ടതെന്നൊന്നും ഒരു പിടിയില്ല. നമുക്ക് എന്തായാലും തിരിച്ചു പോയിട്ട് കാറിട്ട സ്ഥലത്ത് നിന്ന് വലത്തോട്ട് റോഡില്ലേ, വാട്ടർഫോൾ എന്ന് എഴുതി വെച്ചിട്ടുണ്ട്. അതാണ് ശരിക്കും വാട്ടർഫോളിലോട്ടുള്ള വഴി. നമുക്ക് എന്തായാലും അങ്ങോട്ട് തന്നെ പോവാം. ഇവിടെ റേഞ്ച് ഉണ്ട് കേട്ടോ. എൻ്റെ ഇപ്പോൾ വോഡഫോണും ബിഎസ്എൻഎല്ലാണ്, രണ്ടിൻ്റെ റേഞ്ച് ഉണ്ട്. പക്ഷേ ഇൻ്റർനെറ്റ് ഒന്നുമില്ല. ഇതിൻ്റെ താഴ്ഭാഗത്ത് കൂടിയാണ് നമ്മൾ നടന്നത്, ഈ മലയുടെ താഴത്ത്. ഇനിയിപ്പോൾ മേളിൽ കൂടി വാട്ടർഫോളിന് അങ്ങോട്ട് പോവാം. ഇവിടെ റൈറ്റ് സൈഡ് ഒരു ബോർഡ് ഇരിക്കണ്ട. അത് ഇതാണെന്ന് തോന്നുന്നു. GM ബംഗ്ലാവ് നേരെയും പിന്നെ മദം വാട്ടർഫോളിലോട്ട് ഈ വഴി പോകണം. ചേട്ടാ വാട്ടർഫോളിലോട്ട് ഇങ്ങോട്ടാണോ? ആ ഓക്കെ. നമുക്ക് ആദ്യം വാട്ടർഫോൾ പോണതിന് മുമ്പ് ആ ബംഗ്ലാവിൻ്റെ ഭാഗത്തുനിന്ന് പോയി അവിടുത്തെ കാഴ്ച എന്താണെന്ന് കണ്ടു നോക്കിയിട്ട് വരാം. ഇതാണോ ബംഗ്ലാവ്? ഓ ബംഗ്ലാവിലോട്ട് ഇതാണ് ബംഗ്ലാവല്ലേ. നമ്മൾ അപ്പോൾ ബംഗ്ലാവിൻ്റെ മുമ്പിലാണ് എത്തിയേക്കണത്. ഇവിടെ ഗേറ്റ് അടച്ച് പൂട്ടിയിട്ടേക്കാണ്, അകത്തേക്ക് കയറാൻ പറ്റില്ല. ഇത് തിരുവനന്തപുരത്തുള്ള ഏതോ ഒരാളുടെ പേരിലുള്ള സ്ഥലമാണ് ഈ ഒരു എസ്റ്റേറ്റ് എന്നാണ് നമുക്കിപ്പോൾ കണ്ട ചേച്ചിമാർ പറഞ്ഞത്. കറക്റ്റ് ആരുടെയെന്നൊന്നും അറിയില്ല കേട്ടോ. അവിടെയാണ് ആ ബിൽഡിങ് കാണുന്നത്. അങ്ങോട്ട് എന്തായാലും പോകാൻ പറ്റുമെന്ന് തോന്നല്ല. ഇവിടെ ഒരു വലിയ കടം മരം നോക്കി, നല്ല സൈസ്. ആഹാ നല്ല ഭംഗി, നല്ല നീലാകാശം. അപ്പോൾ നമ്മൾ കയറി വന്ന വഴി എത്തിയിട്ടുണ്ട്. ഇതിലാണ് നമ്മൾ വന്നത്. ഇതിൽ കൂടിയാണ് വാട്ടർഫോളിലോട്ട് പോണ വഴി. വീണ്ടും 2 വഴി വന്നിട്ടുണ്ട്. ഭാഗത്തിന് അവിടെ ബോർഡ് വെച്ചിട്ടുണ്ട്, റൈറ്റിലോട്ട് വാട്ടർഫോൾ എന്ന് പറഞ്ഞിട്ട്. നമ്മളിപ്പോൾ വലത്തോട്ടൊരു വാട്ടർഫോൾ എന്നൊക്കെ പറഞ്ഞ് എഴുതി വെച്ചൊരു ബോർഡ് ഉണ്ടല്ലേ, ഇതേ കിടക്കണം ആ ബോർഡ്. ആ ബോർഡും കണ്ട് നേരെ അങ്ങ് വണ്ടി ഓടിച്ച് കയറ്റിയാണ്. നേരത്തെ കിട്ടിയ അതേ പണി. വണ്ടി കയറണില്ല. മറ്റേ ഭയങ്കര മണ്ണും ഇളകി കിടക്കണ കല്ലും കട്ടയൊക്കെയാണ്. നല്ല കുത്തനെയുള്ള കയറ്റമാണ്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ റിവേഴ്സ് എടുത്ത് വണ്ടി ഇതേ ഇവിടെ പാർക്ക് ചെയ്തിട്ട് നടന്ന് കയറാൻ പോവാണ്. അതാണ് നല്ലത്. ഞങ്ങളിതേ ഈ വഴി കൂടി കയറ്റി കാറ് ഇവിടം വരെ കൊണ്ടുവന്നു. പക്ഷേ അങ്ങോട്ട് കയറണില്ല. കണ്ട് ഈ കല്ലൊക്കെ ആകെ ഇളകി മറിഞ്ഞ് കിടക്കണോണ്ടേ തെന്നി ബാക്കോട്ടൊക്കെ പോണ്. ആകെ പ്രശ്നമായി. ടയറിൻ്റെ പാടുണ്ടോ? കുറേ നേരം ടയറൊക്കെ കിടന്ന് ഇങ്ങനെ കറങ്ങിക്കൊണ്ടിരിക്കുകയായിരുന്നു. അവസാനം റിവേഴ്സ് അടിച്ച് തിരിച്ചിറക്കി. ഇത് കണ്ടോ എൻ്റെ മേളിൽ ഒരാളിരിക്കണത്? ഞാൻ പെട്ടെന്ന് കണ്ടോ പേടിച്ചു. ഇത് എന്താന്ന് വിചാരിച്ചു. പുള്ളി ജാതിക്ക് പറക്കണാണ്. കുരുമുളകാണ് കേട്ടോ അത്. ഇവിടെ തന്നെ കൃഷി ചെയ്യണല്ലേ. ഇതുണ്ടോ കുരുമുളക് ഉണക്കാനിട്ടൊക്കെയാണ്. ഇതേ അപ്പോൾ ഇവിടെ തന്നെ ഉണ്ടോ വാട്ടർഫോൾ ബോർഡ് വെച്ചിട്ടുണ്ട്. ആ ഭാഗത്തേക്ക് പോകണം. അപ്പോൾ അവിടെ ഒരു ചേട്ടരിപ്പുണ്ട്. അപ്പോൾ ആ ചേട്ടനോട് കുറച്ച് കാര്യങ്ങളൊക്കെ ഇങ്ങനെ ചോദിക്കായിരുന്നു. ഇവിടെ മറ്റേ കുരുമുളകിൻ്റെ കൃഷിയൊക്കെ ഉണ്ട്, ജാതിക്ക പറിക്കണൊക്കെ നേരത്തെ ഉണ്ടല്ലോ. അതൊക്കെ ഓരോരുത്തർ പാട്ടത്തിനെടുത്തിട്ട് ചെയ്യുന്ന കാര്യങ്ങളാണ്. പിന്നെ ഞാൻ ചോദിച്ചല്ലോ മൃഗങ്ങളൊക്കെ ഉണ്ടോയെന്ന് ചോദിച്ചപ്പോഴാണ് പറഞ്ഞത് ആ ഭാഗത്തൊക്കെ ആ മലയുടെ മുകളിലൊക്കെ കരടിയോ മറ്റേ പുലിയോ ഒക്കെ ഉണ്ടെന്നൊക്കെ പറയുന്നു. കടുവ, ഓരോ മ്ലാവിൻ്റെയൊക്കെ ഈ എല്ലും കൂടൊക്കെ കിടക്കണ കണ്ടിട്ടുണ്ടെന്ന് ഇവർ പറയുന്നുണ്ട്. അപ്പോൾ പിടിച്ചിട്ട് തിന്നിട്ട് കടുവയൊക്കെ പോയിട്ടുണ്ടായിരിക്കും. കണ്ടിട്ടുണ്ടെന്നൊക്കെ പറഞ്ഞ് കേട്ടിട്ടുണ്ടെന്ന് ചേട്ടൻ പറഞ്ഞുള്ളൂ. കറക്റ്റ് അറിയില്ല എന്ന് പറഞ്ഞു.
ഈ എസ്റ്റേറ്റിൻ്റെ അതിർത്തി എന്ന് പറഞ്ഞാൽ പിന്നെ അപ്പുറത്തോട്ട് ഫോറസ്റ്റ് ഏരിയയാണ്. ഈ മങ്കയം ഭാഗമൊക്കെ പിന്നെ അങ്ങോട്ട് ഫോറസ്റ്റ് ഏരിയയാണ് കംപ്ലീറ്റ്. ഇതൊക്കെയാണ് നമ്മൾ പോകുന്ന വഴി. കണ്ടോ, നമ്മൾ പോകുന്ന വഴിയുടെ മുകളിലൊക്കെ മരത്തിൻ്റെ മേളിലൊക്കെ ആൾക്കാരുണ്ട് കേട്ടോ. ഇതേ അവിടെ ഒരു ചേട്ടൻ ഇരിപ്പുണ്ട്. പുള്ളി ഇത് പറക്കുകയാണ്. അവിടെ എന്ത് കായുള്ളത്? കുരുമുളകാണല്ലേ? ആ, കുരുമുളകിൻ്റെ ചെടിയൊക്കെയാണ്. അപ്പോൾ അതൊക്കെ പറിച്ചുകൊണ്ടിരിക്കുകയാണ്. പെട്ടെന്ന് നോക്കുമ്പോൾ എല്ലാ ആൾക്കാരൊക്കെ ഇരിക്കണം. മരത്തിൻ്റെ മുകളിലിരിക്കുന്ന ചേട്ടനെ സൂം ചെയ്ത് കാണിക്കാമെന്ന് വിചാരിച്ചപ്പോൾ പുള്ളി മുണ്ടാണ് എടുത്തേക്കണം. വാട്ടർഫോളിൻ്റെ സൗണ്ടൊക്കെ കേൾക്കുന്നുണ്ട്. ഹായ്, നല്ല വഴി. ഹായ് ഗുഹ. ഇതെന്താ അടുപ്പൊക്കെ ഉണ്ടല്ലോ ഇവിടെ? അടുപ്പൊക്കെ കറിയൊക്കെ വെക്കാൻ പറ്റിയ അടുപ്പ്. അമ്പോ, ഞാൻ നേരത്തെ പറഞ്ഞില്ല അങ്ങോട്ട് പോയപ്പോൾ വെള്ളം കുറവാനാണ് സാധ്യത. നമ്മൾ സീസണിൽ വന്നു കഴിഞ്ഞാൽ ശരിക്കും നല്ല കിടിലം വാട്ടർഫോളുണ്ട്. ആ ഒരു സ്റ്റെപ്പായിട്ട് കിടക്കുകയാണ്. പക്ഷെ വെള്ളമൊട്ടും ഇല്ല. പക്ഷെ വേറൊരു കാര്യമുണ്ട്, നമ്മൾ ഈ ഇംഗ്ലീഷ് സിനിമയിലേക്ക് കാണില്ലേ, അതേപോലത്തെ ഒരു ആംബിയൻസൊക്കെ തോന്നുന്നു. ഒരു സൈഡ് മൊത്തം ഇങ്ങനെ പാറ നിൽക്കുന്നു, നടുക്ക് വെള്ളച്ചാട്ടം. ഒരു ഇംഗ്ലീഷ് സിനിമ കണ്ട ഒരു ഫീല്. ഒത്തിരി ഓറഞ്ചിങ് സംഭവമൊക്കെ മേടിച്ചിട്ടുണ്ടായിരുന്നു. അതെ, അപ്പോൾ ഇവിടെ വന്നിരുന്ന് കഴിക്കാമെന്ന് കയറിച്ചു. ഓറഞ്ച് ഉണ്ട്, പിന്നെ ഒരു 1/2 കിലോ ആപ്പിളുണ്ട്. നമ്മൾ ആ വെള്ളച്ചാട്ടമൊക്കെ കണ്ടിട്ട് ഇതേ വേറൊരു വഴി കൂടി ടോപ്പിലോട്ട് പോകണം. അവിടെ നല്ല കിടിലം വ്യൂ ഉണ്ടെന്നാണ് പറഞ്ഞത്. ഇതേ നമുക്ക് കൂടെ കുറച്ച് 2 മച്ചാന്മാരും കൂടി കിട്ടിയിട്ടുണ്ട്. തിരുവനന്തപുരത്തല്ലേ? പേര് പറ. രഞ്ജിത്തും നന്ദു, രണ്ടുപേരും തിരുവനന്തപുരത്തുകാരാണ്. ഞങ്ങളിപ്പോൾ എല്ലാവരും കൂടി മേലോട്ട് വ്യൂ കാണാൻ പോവാണ്. കിലോമീറ്റർ ഉണ്ടല്ലേ? നിങ്ങളെവിടെ വീടൊക്കെ? മങ്കയത്ത്. ആ ഉണ്ടല്ലേ? ശരി. ഞാൻ എൻ്റെ വീട് എറണാകുളമാണ്. ആ, തിരുവനന്തപുരമൊക്കെ ഒന്ന് കാണാൻ വേണ്ടി വന്ന. അതറിയാം, ബ്രൈമൂർ. കാട്ടുമുയിലാണോ? ഓ, അതൊക്കെ ഉണ്ടോ? അതല്ല. അപ്പൊ ശരി. നമ്മളിപ്പോൾ ഈ നടക്കണ വഴിയിൽ ഒരു 2 കിലോമീറ്റർ പോകണം ഈ ടോപ്പിലെത്താൻ. അതും കഴിഞ്ഞിട്ട് ഒരു 2-3 കിലോമീറ്റർ കഴിഞ്ഞാൽ നമുക്ക് പൊന്മുടി ചെന്ന് കയറാൻ പറ്റും. സാധാരണ ആൾക്കാർ പോകുന്ന റൂട്ടാണെന്നാണ് പറഞ്ഞത്. കറക്റ്റ് എനിക്ക് വഴിയൊന്നും അറിയില്ല. ഇവിടെ അടുപ്പ് കൂട്ടിയ ലക്ഷണം ഉണ്ടല്ലോ. കറിയൊക്കെ വെച്ച് അടിക്കും എന്തെങ്കിലും. ചെറിയൊരു വെള്ളച്ചാട്ടം, പക്ഷെ വെള്ളമില്ലാത്ത വെള്ളച്ചാട്ടമാണല്ലോ എല്ലായിടത്തും. സീസണിൽ വരണം, ജൂണിലോ അല്ലെങ്കിൽ മഴക്കാലത്തൊക്കെ വന്നു കഴിഞ്ഞാൽ അടിപൊളിയായിരിക്കും. നമുക്ക് 5 മണിക്ക് മുമ്പ് തിരിച്ച് ഇറങ്ങണമെന്നല്ല പറഞ്ഞാൽ, അല്ലെങ്കിൽ ഭയങ്കരമായിട്ട് ഇരുട്ടാകുന്നു. ഇതെവിടെ നോക്കിയോ വെള്ളം ഒഴുകി ഇങ്ങനെ വരുന്നുണ്ട്. ഇവർ ചാല് വെട്ടി കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതിനനുസരിച്ചാണ് വെള്ളം അങ്ങ് പോണത്. എൻ്റെ അമ്മ നല്ല തണുത്ത വെള്ളമാണല്ലോ. നല്ല തണുത്ത വെള്ളത്തിൽ ആ മുഖമൊക്കെ കഴിയപ്പോൾ ആ ക്ഷീണമൊക്കെ അങ്ങ് പോയി. ആ ഒരു എനർജിയിൽ വീണ്ടും കയറിക്കൊണ്ടിരിക്കുകയാണ്. ശരിക്കും പറഞ്ഞാൽ നമ്മൾ ആ താഴത്തെ വെള്ളച്ചാട്ടം കണ്ടിട്ട് യാത്ര അവസാനിപ്പിക്കാനുള്ള പ്ലാനിലായിരുന്നു. കാരണം അവിടെ താഴ്ത്ത് വെച്ചിട്ട് ഇവിടുത്തെ താഴെയുള്ള ഒരു പള്ളിയിൽ അച്ഛനെ കണ്ടുകിട്ടി. അച്ഛൻ പറഞ്ഞ് നടന്നാണ് പോണെങ്കിൽ സൂക്ഷിക്കണം, പാമ്പുണ്ടെന്ന് പറഞ്ഞു. അതുമല്ല കൊളയട്ടയുണ്ടെന്ന് പറഞ്ഞു. അത് കേട്ടപ്പോൾ അത് പോകണോ വേണ്ടയോ എന്നുള്ളൊരു ഇത് വന്നു. പിന്നെ ആ വഴി കൂടി പോയപ്പോൾ നേരത്തെ കണ്ട ചേച്ചിമാരെ കണ്ടപ്പോൾ ചോദിച്ചപ്പോൾ പറഞ്ഞു ഒരു കുഴപ്പമില്ല, നിങ്ങൾ സാധാരണ ഈ വഴി കൂടി കിടന്നാൽ മതി, കാട്ടിലോട്ടൊന്നും കയറാൻ നിൽക്കരുത്, കാട്ടിലോട്ട് കയറി കഴിഞ്ഞാൽ പാമ്പുണ്ടാകാൻ സാധ്യതയുണ്ട്. അപ്പോൾ
സാധാരണ ഈ റോട്ടിൽ കൂടി അങ്ങ് നടന്നാൽ മതി, ഒരു പ്രശ്നമില്ല. പിന്നെ നമ്മുടെ മച്ചാന്മാരെ രണ്ടുപേരെയും കൂടി കണ്ടുകിട്ടിയപ്പോൾ ഒരു കൂട്ടായി. അപ്പോൾ പിന്നെ നേരെ എന്തായാലും മുകളിലോട്ട് കയറാമെന്ന് ഉറപ്പിച്ച്. ഓക്കെ, ശരിക്കും പറഞ്ഞാൽ നിങ്ങളുടെ അത്യാവശ്യം ഇപ്പോൾ പോയ പോലത്തെ ബൈക്കുകളൊക്കെ ഉണ്ടെങ്കിൽ അത് ഓടിച്ച് കയറാം, വലിയ സീനില്ല. ഡബിൾസ് വെച്ച് കയറാൻ പറ്റുമെന്ന് എനിക്ക് ഡൗട്ടുണ്ട്. ചില ഭാഗത്തൊക്കെ ഭയങ്കര പ്രശ്നമായിട്ടാണ് റോഡ് കൊടുക്കുന്നത്. എന്തായാലും കാറ് കൊണ്ട് കയറൽ നടക്കില്ല. പിന്നെ ഈ ആക്റ്റീവ് പോലത്തെ ഉള്ള വണ്ടികളൊക്കെ ആണെങ്കിലും കുറച്ച് പണിയായിരിക്കും. ഇതുപോലെ വലിയ വലിയ ഹിമാലയൻ ബുള്ളറ്റൊക്കെ ആണെങ്കിൽ നൈസായിട്ട് കയറ്റിക്കൊണ്ട് പോകാം. ആണോ ഇവിടെ പഠിക്കുന്ന പോലെ ആണോ വർക്ക് ചെയ്യണം? നമ്മൾ കുറേ ഇങ്ങോട്ട് നടന്ന് കയറി വന്നു. ഇപ്പോൾ കണ്ട കുറച്ച് പയ്യന്മാരില്ലേ, അമ്മമാർ ഏറ്റവും ടോപ്പിൽ പോയി. പക്ഷേ അവർ പറഞ്ഞ കാര്യം കുറച്ചുകൂടി കയറി കഴിഞ്ഞാൽ ഇവിടെ കുറച്ചൊരു വ്യൂ കാണാം. അതല്ലാണ്ട് മെയിൻ ടോപ്പിലോട്ട് അവരെത്താൻ നോക്കിയിട്ട് അവർക്ക് പറ്റിയില്ല എന്ന് പറഞ്ഞു. കാരണം കുറച്ചും കൂടി കയറി കഴിഞ്ഞാൽ ഒരു കട്ടക്കാടാണ്. കട്ടക്കാട് എന്ന് പറഞ്ഞാൽ തിക്ക് ഫോറസ്റ്റ് ആണ്. അവർക്ക് ഉള്ളിലോട്ട് കയറിയിട്ട് വഴി തെറ്റിപ്പോണ്. അപ്പോൾ ആകെ കൺഫ്യൂഷൻ, അങ്ങനത്തെ കുറച്ചൊക്കെ പ്രശ്നങ്ങളുണ്ട്. അവരപ്പോൾ തിരിച്ചിറങ്ങി പോകുന്നു. അപ്പോൾ നമുക്ക് എന്താ ചെയ്യേണ്ടതെന്നറിയില്ല. ഇവിടെ ഗൈഡൻസിന് ആരുമില്ല, ഫോൺ വിളിക്കാൻ റേഞ്ചില്ല. ഇത്തിരി ഡേഞ്ചറാണ്. നമുക്ക് എന്തെങ്കിലും ഇപ്പോൾ ഒരു പാമ്പ് കടിച്ചാൽ തന്നെ എന്ത് ചെയ്യാൻ? അവിടെയാണ് നമുക്ക് കുറച്ചും കൂടി കയറി നോക്കാം. എന്തായാലും അത്യാവശ്യം ആ വ്യൂ കാണാൻ പറ്റുമെന്ന് പറയുന്നത്. അത് അവിടെ വരെ കയറിയിട്ട് നമുക്ക് തിരിച്ചിറങ്ങിപ്പോരാം, അതായിരിക്കും നല്ലത്. ആനപ്പിണ്ടമാണോ ചാണകമാണോ? ആനപ്പിണ്ടം തന്നെയല്ലേ? ആഹാ, ഇവിടെ എല്ലാ സാധനവും ഉണ്ടല്ലോ. പക്ഷേ ഇത് ഫ്രഷ് അല്ല, ഇത് കുറച്ചാളായി ഉണങ്ങിയായി കിടക്കണല്ലോ. ഇത് അത്യാവശ്യം നല്ല അടിപൊളി വ്യൂ ഒക്കെ കണ്ടു തുടങ്ങിയിട്ടുണ്ട്. ആഹാ, അടിപൊളി. കാർമേഘമാണോ അത്? മഴ പെയ്യോ? അമ്പോ, അതുണ്ട സൂര്യരശ്മികൾ അടിക്കണുണ്ട് താഴത്തോട്ട്. എന്ത് രസം നോക്കി. എൻ്റെ ദൈവമേ, ഇത് നോക്കി, മരണമാസ വ്യൂ ആണ്, ഒരു രക്ഷയില്ല. സൂര്യൻ്റെ വെട്ടം താഴത്തേക്ക് അടിക്കുന്ന സീനാണിത്. ആദ്യം കയറണ്ടെന്ന് കയറിച്ചിരുന്നതാണ് പല കാരണങ്ങൾ കൊണ്ടും. പക്ഷെ ഇതേ കയറി എന്തായാലും നന്നായി. കിട്ടിലും വ്യൂ ആണ് വെച്ചാനേ, കിട്ടിലും വ്യൂ. ഇത് കണ്ട മേഘങ്ങളുടെ ഇടയിൽ കൂടി ഇങ്ങനെ സൂര്യരശ്മികൾ ഇങ്ങനെ വരുന്നു. ഒട്ടിപ്പൊളി. എൻ്റെ ദൈവം, ഗൂഗിൾ മാപ്പ് നോക്കിയപ്പോഴാണ് ഒരു കാര്യം മനസ്സിലായത്. നമ്മൾ നടന്നതേ പൊന്മുടി എത്തി. കണ്ടോ, പൊന്മുടി ഹിൽ സ്റ്റോപ്പ് കണ്ടോ, തൊട്ടടുത്ത്. എൻ്റെ ഓടിക്കോ. ഒരു ചെറിയ സീനുണ്ട്. നമ്മൾ കയറി മുകളിലോട്ട് പോയപ്പോൾ ആന നിൽക്കണ വട്ടം. എടുക്കോ, എത്ര എണ്ണം ഉണ്ട്? ഒരെണ്ണമുള്ള ദൈവം ഒറ്റയാനോ? കുറേ എങ്ങനെ വരൂ. ആന ചവിട്ടിക്കൊന്ന ഒരു മനുഷ്യനും ഇല്ല ഈ ഭാഗത്തുനിന്ന്. എനിക്ക് അപ്പോഴേ തോന്നിട്ടോ ആ മരം ഒടിഞ്ഞ് വീണ ഒരു സൗണ്ട് കേട്ടപ്പോൾ തന്നെ. ഇപ്പോൾ വളരെ വലിയൊരു സംഭവം ഉണ്ടായി. ഞങ്ങളിപ്പോൾ 5 മിനിറ്റ് കൊണ്ട് ഞങ്ങൾ 1 കിലോമീറ്റർ ഓടിയിട്ടുണ്ട്. കാരണം തിരിച്ചറിയുന്നപ്പം ആന ഭയങ്കരമായിട്ട് സൗണ്ട് കേട്ട് ഞങ്ങൾ ആ കുഴിയിലേക്ക് നോക്കിയപ്പോൾ ആന ഇവിടെ മരങ്ങളൊക്കെ ഒടിച്ചോണ്ടിരിക്കുകയായിരുന്നു. വീഡിയോ സെൽഫിയോ ഒന്നും എടുക്കാൻ സമയം കിട്ടിയില്ല. ഓടി കണ്ടം വഴി തള്ളിയാണ്. ഇപ്പോൾ ഈ മലയിൽ ഈ ഒരു പ്രദേശത്ത് നമ്മൾ മാത്രമേ ഉള്ളല്ലേ. പിന്നെ ആനയും പിന്നെ വേറെ എന്തൊക്കെ ഉണ്ടെന്ന് മുമ്പിൽ കണ്ടില്ല, അല്ലെങ്കിൽ എന്തൊക്കെ ഐറ്റംസ് ഉണ്ടെന്ന് അറിയില്ല. എന്നാൽ നമ്മളെ പോയ വഴിയിലുള്ള ആ വ്യൂ പോയിന്റ് എത്തിയിട്ടുണ്ട്. കണ്ടോ, വ്യൂ നോക്കി, അടിപൊളി. ഇനിയിപ്പോൾ
ഞാൻ പയ്യെ ക്യാമറ എടുത്ത് വെക്കട്ടെ, എന്നിട്ട് നമുക്ക് താഴത്ത് എത്തിയിട്ട് കാണാം. വേഗം നടന്നിറങ്ങട്ടെ, കാരണം ഇരുട്ടാവും പെട്ടെന്ന്. ഈ മലമ്പ്രദേശത്തൊക്കെ പെട്ടെന്ന് ഇരുട്ട് വീഴും. ഞങ്ങളിതേ ഇപ്പോൾ താഴത്തേക്ക് ഇറങ്ങി, വണ്ടി പാർക്ക് ചെയ്തേക്കണ ഭാഗത്തേക്ക് ഇറങ്ങി. ഇനിയിപ്പോൾ തിരിച്ച് ഇറങ്ങണം. അപ്പോൾ ബ്രോ ഓക്കെ പോകട്ടെ, ചേട്ടാ. അപ്പം എന്തായാലും നടക്കാനൊക്കെ മൈൻഡുള്ളവരാണെങ്കിൽ എന്തായാലും ചൂസ് ചെയ്താൽ മതി. അത്യാവശ്യം നല്ല നടപ്പാണ്. അതെ, എന്നാലും നടക്ക് ചിലർക്ക് നടപ്പൊന്നും ഇഷ്ടമല്ലാത്തവരുണ്ട്. അപ്പൊ അങ്ങനെയുള്ളവർക്ക് എന്തായാലും ഇത് എടുക്കേണ്ടതാണ്. അല്ലെങ്കിൽ നിങ്ങൾക്ക് ബൈക്ക് ഉണ്ടെങ്കിൽ നൈസായിട്ട് ബൈക്ക് ഓടിച്ച് കയറ്റാൻ കുഴപ്പമില്ല. അതേപോലെ വേണം. ആക്റ്റീവ പോലത്തെ സ്കൂട്ടർ നടക്കില്ല. ഓഫ് റോഡ് ബൈക്കുകളാണെങ്കിൽ ഓക്കെയാണ്, സുഖമായിട്ട്. ജീപ്പോ അങ്ങനത്തെ വണ്ടികൾ വേണം. ലേഡീസിന് ഞാൻ ഈ വാട്ടർഫോൾ വരെ പ്രിഫർ ചെയ്യുള്ളൂ. അതിന്റെ മേളിലോട്ട് പോകേണ്ടതാണ് എൻ്റെ ഒരു അഭിപ്രായം. കാരണം അത്ര സേഫായിട്ട് എനിക്ക് തോന്നില്ല. പിന്നെ റൈഡേഴ്സ് ആയിട്ടുള്ളവർക്ക് പോണോണ്ട് കുഴപ്പമില്ല, മേലോട്ട് അവർക്ക് പെട്ടെന്ന് ഇറങ്ങി വരികയും ചെയ്യാം. അപ്പോൾ നമ്മൾ ബ്രിമോറിൽ നിന്ന് പോന്നു. ഇപ്പോൾ ഉള്ളത് മങ്കയം വാട്ടർഫോൾ ആണ്, തൊട്ടടുത്ത് തന്നെ. ഇവിടെ നല്ല തണുപ്പാണ് വെള്ളത്തിന്, ഒരു രക്ഷയില്ല. ബ്രഹ്മൂറിലേക്കുള്ള ബസ്സാണ്, KSRTC ബസ്സാണ് പോകുന്നത്. അപ്പോൾ അതെ മങ്കയം വാട്ടർഫോൾ ആയിരുന്നു. നമ്മളെന്തായാലും തകർത്ത് തിമിർത്ത് കുളിച്ചിട്ടുണ്ട്. ഇന്നത്തെ ട്രക്ക് ചെയ്തതിൻ്റെ ആ ക്ഷീണം ഉണ്ടല്ലോ, ഒറ്റ കുളിയിൽ മാറി. ഇത് സംഭവമല്ലേ കുളി. എന്തായാലും സംഭവം എന്നാലും കലക്കി. അപ്പോൾ നമ്മുടെ ബ്രഹ്മൂരിൽ ആ എസ്റ്റേറ്റിലോട്ട് കയറാനായിട്ട് ബൈക്കുകാരെ റെൻറ്റ് ഞാൻ നേരത്തെ പറഞ്ഞില്ല. ബൈക്കുകാരുടെ ഫീസ് 100 രൂപയാണ്. ബൈക്കിന് 100 രൂപ, ഒരാൾക്ക് 200 രൂപ, കാറിന് 200 രൂപ. അതാണ് കണക്ക്. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ആദ്യമായിട്ട് കാണുന്നവർ, എൻ്റെ മാത്രമല്ല നമ്മുടെ നിക്കീസ് കഫേയുടെ ചാനലുണ്ട്. പിന്നെ ഫേസ്ബുക്കിൽ കണ്ടുകൊണ്ടിരിക്കുന്നവർ ഫോളോയും, പിന്നെ അല്ലെങ്കിൽ ലൈക്ക് എന്തെങ്കിലും എല്ലാം ചെയ്യുക. അപ്പോൾ പിന്നെ അടുത്ത എപ്പിസോഡിനായിട്ട് വെയിറ്റ് ചെയ്യുക. യെസ്, നമ്മൾ ഓൾ കേരള ട്രിപ്പിൻ്റെ കിടിലൻ എപ്പിസോഡുകൾ വന്നുകൊണ്ടിരിക്കുകയാണ്. ഷെറിനോട് വലിയൊരു നന്ദി ഈ എപ്പിസോഡിൽ. കാരണം വെച്ചാൽ ഞാൻ തിരുവനന്തപുരത്താണ് ഉള്ളതെങ്കിൽ പോലും നമ്മുടെ മനസ്സിൽ ഇവിടെയൊക്കെ വരണമെന്ന് ആഗ്രഹമുണ്ട്. പക്ഷെ അത് എന്താ റിയാലിറ്റിയിലേക്ക് വന്ന ഇന്നാണ്. നമ്മൾ കേട്ടിട്ടുണ്ട്, ഒരുപാട് തവണ കേട്ടിട്ടുണ്ട് വരണമെന്നൊക്കെ വിചാരിച്ചു. അതിന് അത് ഒരു കാരണമായതിൽ, നിമിത്തമായതിൽ എനിക്ക് വളരെ സന്തോഷം. അതോടൊപ്പം തന്നെ അതിന് ഷെറിൻ്റെ ഓൾ കേരള ട്രിപ്പ് അതിനൊരു നിമിത്തമായത്. അപ്പം ഓൾ കേരള ട്രിപ്പിന് എൻ്റെ എല്ലാവിധ ആശംസകളും നേരുന്നു. താങ്ക് യു സോ മച്ച്. അപ്പോൾ എന്തായാലും അടുത്ത കിടിലൻ എപ്പിസോഡും വീഡിയോസൊക്കെ ആയിട്ട് കാണാം. ബൈ ബൈ ബൈ. അതെങ്ങനെ രണ്ടുപേരുടെ പിസൊക്കെ തിന്നാ എങ്ങനെ ഇരിക്കും? നീ സംസാരിക്കുന്നത് എന്റെ കൊഞ്ചു വെളി വന്നു. ഒരു കാര്യം പറയട്ടെ, എന്റെ ജീവിതത്തിൽ ആദ്യമായിട്ടാണ് ഞാൻ പിസ കഴിക്കാൻ പോകുന്നത്.